Hi students, appo nammal kazhinja class ne discuss cheyidathu analysis of multi-storied buildings subjected to vertical loads aanu multi-storied frames subjected to vertical loads aanu appo nammal adinagathu nammal paranjayirunnu oru vertical building oru multi-storied frame nammal consider cheya aa multi-storied frame consider cheyumbo avade varuna vertical load okke analysis cheyyunnathinayittu nammal follow cheyyunna method aanu substitute frame method ennulla kaaryam nammal discuss cheyidarunnu alle appo namukku ini oru substitute frame method ne base cheedittulla oru problem namukku nokkam ivide namukku oru multi-storied frame inde kaaryam mention cheedittundu aa multi-storied frame inde analysis enganeyanu ennulla kaaryam namukku nokkam so question idana The figure shows one intermediate frame ABCD of a multi-storey building. If a figure na aata, oru intermediate frame paranjittundu, oru multi-storey building inde, oru intermediate frame aanu ABCD question il paranjirikkunnathu. The frames are placed at 4 meter center to center. Ee frames okke place cheyidirikkunnathu 4 meter center to center distance la irikkum ee frames okke place cheyidirikkunnathu. Ennu parayunnu kanjan, ippo njana ivide idu oru frame aanu nundengil, just on imagine cheya. Idu oru frame aanu imagine cheya. Idinte back il aayittu irikkum adutha 4 meter center to center distance nammal endu cheya? Adutha frame njan place cheyidittundavu. Anganeyana ee multi story building inathu frames endu cheyidunnu place cheyidirikkunnathu. Ore frame endha? Ippo idanengil ivide ninnu 4 meter maari irikkum endu cheya? Adutha frames varuka. Inganeyana arrange cheyidirikkunnathu. ഇനി ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട് അനലൈസ് ദി ഫ്രെയിംസ് ടേക്കിംഗ് ലൈവ് ലോഡ് ഓഫ് 4000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ അവിടെ ലൈവ് ലോഡ് എന്ന് പറയുന്നത് 4000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ പെർ ഏരിയ ആണ് ലൈവ് ലോഡ് ആണ് മെൻഷൻ ചെയ്തിട്ടുള്ളത് 4000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ഡെഡ് ലോഡ് ആസ് 3000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ 3250 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആൻഡ് 2750 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ഫോർ പാനൽസ് എ ബി ബി സി and cd respectively appo ore panels indeyum dead load avada mention cheyidittunde per area aanu paranjirikkunnathu 3000 newton per meter square 3250 newton per meter square 2750 newton per meter square edakya for panel ab it is 3000 for panel bc it is 3250 and for panel cd it is 2750 newton per meter square the self weight of beam may be taken as follows the beam of span 7 meter span is 5000 newton per meter Beam of span 5 meter is 3500 newton per meter, and beam of span 3.5 meter is 2500 newton per meter. अपन इबड़े dead load परंतु self weight ही परंतु ना self weight नोचे ना beam इन्दे मात्रा weight अंगड़ कंस्ट्रेन है इन्हीं अर्थ dead load ना वरना उद्देश्य के ना अबड़े इन्दे गिलम permanent आयतों ले load और कार्य को उन्दे गिलम ना अबड़े इन्दी ना dead load ना वरना अपने total dead load कंट्रीडी की भाव इन्दा सी इन्दा ഇവിടെ 3000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെർ മീറ്റർ എത്രയാണ് എന്നുള്ള കാര്യം നോക്കുക അപ്പോൾ എന്ത് ചെയ്യ ഇൻടു ആ കറസ്പോണ്ടിംഗ് ലെങ്ത് മെഷർ ചെയ്യ പ്ലസ് ആ കറസ്പോണ്ടിംഗ് സ്പാൻ ഇപ്പോ എബി ആണെന്നുണ്ടെങ്കിൽ അവിടെ 3000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് അവിടുത്തെ ഡെഡ് ലോഡ് എന്ന് പറയുന്നത് ആ ഡെഡ് ലോഡ് പ്ലസ് സെൽഫ് വെയിറ്റ് ആ ഡെഡ് ലോഡ് എന്ന് പറയുമ്പോൾ 3000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ഇൻടു ആ സ്പാൻഡ് ലെങ്ത് എത്ര നോക്കുക മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിന്റെ കൂടെ എബി എന്ന 7 മീറ്റർ സ്പാൻ ആണ് എബി ഇതാണ് എബി ഇത് 7 മീറ്റർ സ്പാൻ ആണ് ആ സ്പാൻഡ് സെൽഫ് വെയിറ്റ് 5000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ അതും കൂടെ ആഡ് ചെയ്തായിരിക്കും നമ്മൾ ഇവിടെ ടോട്ടൽ ഡെഡ് ലോഡ് എടുക്കുന്നത് നമുക്ക് സ്റ്റെപ്പിലോട്ട് പോകുമ്പോൾ കുറച്ചും കൂടി ഡീറ്റൈൽ ആയി നമുക്ക് മനസ്സിലാവും The relative stiffness of the member are shown in the figure. Question le thanne ee parayana namak edu frame aanu edukkan paranjirikkunnathu appo ABCD ennu parayna frame aanu intermediate frame aanu consider cheyan paranjirikkunnathu anganeyanengil aa ABCD ennu parayna member nammal paranjayirunnu nammal aa intermediate edu frame aanu nammal consider cheynathu adinte aa varuna beamum adumayitte associate cheyidirikkunna columns nammal endu consider cheyunu appo aa ore memberinte stiffness factor endu cheyittunde question le mention cheyittunde the relative stiffness of the member are shown in the figure ee ore memberinte relative stiffness ennu parayna endu cheyittunde question le mention cheyittunde ini namak kandupidikkunnathu determine the maximum sagging moment at the mid span of bc bc ile maximum bc ennu memberinte maximum sagging moment kandupidikkanana first question parannirikkunnathu രണ്ടാമത്തെ പറഞ്ഞിരിക്കുന്നത് മിനിമം സാഗിംഗ് മൊമെന്റ് അറ്റ് ദ മിഡ് സ്പാൻ ഓഫ് ബി സി ബി സിയിലുള്ള മിനിമം സാഗിംഗ് മൊമെന്റ് ആദ്യം പറഞ്ഞ എന്താ ബി സിയിലെ മാക്സിമം സാഗിംഗ് മൊമെന്റ് അടുത്ത് പറഞ്ഞ എന്താ മിനിമം സാഗിംഗ് മൊമെന്റ് ഇപ്പൊ ഈ പറയുന്ന ഓരോന്നിനും ഉള്ള ക്രിട്ടിക്കൽ കണ്ടീഷൻ എന്താണ് എന്നുള്ള കാര്യം നമ്മൾ പ്രൊസീജിയർ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു വാട്ട് ഇസ് വാട്ട് ആർ ദ ക്രിട്ടിക്കൽ കണ്ടീഷൻ ഫോർ ദിസ് ആൻഡ് ദിസ് കണ്ടീഷൻ എന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട് മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് മാക്സിമം ഹോഗിംഗ് മൊമെന്റ് അറ്റ് ബി ബിയിലെ മാക്സിമം ഹോഗിംഗ് മൊമെന്റ് ഇതാണ് ബി ബിയിലെ മാക്സിമം ഹോഗിംഗ് മൊമെന്റ് അതുപോലെ തന്നെ സിയിലെ മാക്സിമം ഹോഗിംഗ് മൊമെന്റ് എങ്ങനെ കണ്ടുപിടിക്കും അതാണ് നാലാമത്തെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ഇനി അഞ്ചാമത് പറഞ്ഞിരിക്കുന്നത് മാക്സിമം ആക്സിയൽ ഫോഴ്സ് അറ്റ് കോളം ഡി ഡി എന്ന് പറയുന്ന കോളത്തിലെ മാക്സിമം ആക്സിയൽ ഫോഴ്സ് അപ്പൊ ഇത്രയാണ് ക്വസ്റ്റ്യനിൽ കണ്ടുപിടിക്കേണ്ടത് ക്വസ്റ്റ്യനിൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട് അപ്പൊ നമുക്ക് ഇനി ക്വസ്റ്റ്യന്റെ ഒരു ത്രീ ഡയമെൻഷൻ വ്യൂ എങ്ങനെയായിരിക്കും ഈ ക്വസ്റ്റ്യൻ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം എന്നിട്ട് നമുക്ക് ബാക്കി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയറിലോട്ട് വരാം അപ്പൊ ഇവിടെ നമ്മൾ ക്വസ്റ്റ്യനിൽ മെൻഷൻ ചെയ്തതാണ് ഇതൊരു മൾട്ടി സ്റ്റോറേജ് ഫ്രെയിം ആണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു ഇപ്പൊ നമ്മൾ എടുക്കുന്നത് എ ബി സി
ഡി എന്ന് പറയുന്ന ഒരു ഫ്രെയിം ആണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് കൺസിഡർ ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിലെ പറഞ്ഞു ഏത് ബീം ആണോ എടുക്കുന്നത്, ഇപ്പൊ ഏത് കറസ്പോണ്ടിങ് ബീം മെമ്പർ ആണോ എടുക്കുന്നത്, ആ ഒരു അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന കോളവും കൂടെ നമ്മൾ എന്ത് ചെയ്യും, കൺസിഡർ ചെയ്യും. അപ്പൊ ഞാൻ ഇത് എ എന്ന് എടുത്തു കഴിഞ്ഞാൽ എ എ വൺ എ എ ടു എന്ന കോളം ഞാൻ കൺസിഡർ ചെയ്യുന്നു. ഇത് ബി എന്നെടുത്താൽ ബി ബി വൺ, ഇതായിരിക്കും ബി വൺ, ഇത് ബി ടു. സോ ബി ബി വൺ എന്ന കോളവും അതുപോലെ തന്നെ ബി ബി ടു എന്ന കോളവും ഞാൻ കൺസിഡർ ചെയ്യുന്നു. ദെൻ ഇത് സി എന്ന് പറയുന്ന ജോയിന്റ് ആണെങ്കിൽ സി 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 വൺ എന്ന കോളം അതുപോലെ തന്നെ സി സി ടു എന്ന കോളം കൺസിഡർ ചെയ്യുന്നു. ദെൻ ഇത് ഡി ആണെങ്കിൽ ഡി ഡി വൺ എന്ന് പറയുന്ന കോളം എടുക്കുന്നു, അതുപോലെ ഡി ഡി ടു എന്ന കോളം എടുക്കുന്നു. ഇനി ക്വസ്റ്റനിൽ പറഞ്ഞിട്ടുള്ളത് എ ബി എന്ന സ്പാനിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ക്വസ്റ്റനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എത്രയാണ് എ ബി എന്ന സ്പാനിന്റെ ലെങ്ത് എന്ന് പറയുന്നത്? 7 meters എന്ന് ക്വസ്റ്റനിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബി സി എന്ന സ്പാനിന്റെ ലെങ്ത് ക്വസ്റ്റനിൽ പറഞ്ഞിട്ടുണ്ട്, വിച്ച് ഇസ് ഈക്വൽ ടു 3.5 meters. ദെൻ സി ഡി എന്ന സ്പാനും പറഞ്ഞിട്ടുണ്ട്, സോ വിച്ച് ഇസ് ഈക്വൽ ടു 5 meters എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം, അവിടെ അറ്റുന്ന ലൈവ് ലോഡ് ഒന്ന്, ഇനി 4 meters സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇതാണ് ഇവിടുത്തെ ഈ ഒരു ഫ്രെയിം നമ്മൾ കൺസിഡർ ചെയ്തു അല്ലേ. ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുവരെയുള്ള ഡിസ്റ്റൻസ് ആയിരിക്കും 4 meters സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓരോ ഫ്രെയിമും പ്ലേസ് ചെയ്തിരിക്കുന്നത് 4 meters സെന്റർ ടു സെന്ററിലാണ് ഓരോ ഫ്രെയിമും പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ലൈവ് ലോഡ് എന്ന് പറയുന്നത് ഇപ്പൊ 4000 newtons per meter square തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പെർ മീറ്ററിൽ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക, ലൈവ് ലോഡ് ഈസ് ഈക്വൽ ടു അതേ ഇൻറ്റു, അതായത് ആ 4000 × 4 ചെയ്യുമ്പോൾ എനിക്ക് അവിടെ എന്ത് കിട്ടും, അവിടുത്തെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലൈവ് ലോഡ്, പെർ മീറ്റർ ലെങ്തിലുള്ള ലൈവ് ലോഡ് കിട്ടും. ഇനി ഡെഡ് ലോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ബീമിന്റെ സെൽഫ് വെയിറ്റ് ക്വസ്റ്റനിൽ പറഞ്ഞിട്ടുണ്ട്, എ ബി എന്ന സ്പാനിന്റെ സെൽഫ് വെയിറ്റ് ക്വസ്റ്റനിൽ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ കൂടെ തന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്, ഡെഡ് ലോഡ് പറഞ്ഞിട്ടുണ്ട്. ഈ സെൽഫ് വെയിറ്റ് കൂടാണ്ട് ഇതിന്റെ മുകളിൽ എന്ത് ചെയ്യാം, പെർമനന്റ് ആയിട്ടുള്ള ഇപ്പം സ്ലാബ് വരാം, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പെർമനന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ലോഡോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അതൊക്കെ എന്തിനകത്ത് വരും, ഡെഡ് ലോഡിനകത്ത് വരും. അതായത് ഈ ഒരു പോർഷനിൽ വരുന്നത്, ഓക്കെ, ഈ ഒരു പോർഷനിൽ വരുന്നത്. അപ്പൊ ഇനി അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വീണ്ടും ഒരു കാര്യം പറയേണ്ടത്, അതും പെർ മീറ്റർ സ്ക്വയർ ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെയും ഈ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, പെർ മീറ്റർ ലെങ്തിലുള്ള ലോഡ് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ കാൽക്കുലേറ്റ് ചെയ്യുക. ഇതാണ് സി ഡി എന്ന മെമ്പർ ഇവിടെ എടുക്കുന്ന സമയത്തും ഇവിടുത്തെ സെൽഫ് വെയിറ്റ് പറഞ്ഞിട്ടുണ്ട്, അത് കൂടാണ്ട് അവിടെ എന്തുകൊണ്ട് വീണ്ടും ഡെഡ് ലോഡ് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ടോട്ടൽ ഡെഡ് ലോഡ് ഈസ് ഈക്വൽ ടു ഈ സെൽഫ് വെയിറ്റ് ഇൻ ടു അവിടെ ആക്ട് ചെയ്യുന്ന ഡെഡ് ലോഡ്, എനിക്ക് എന്ത് കിട്ടി, ടോട്ടൽ ഡെഡ് ലോഡ് കിട്ടി. സോ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അതിന്റെ 2D മാത്രം, അതായത് ഫ്രണ്ടിലുള്ള ഒരു ഫ്രെയിം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, അനലൈസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ ആയിരിക്കുമല്ലോ ബാക്കിയുള്ള ഓരോ ഫ്രെയിം വരുന്നത്. അപ്പൊ ഇതാണ് ശരിക്കും സബ്സ്റ്റിറ്റ്യൂട്ട് ഫ്രെയിം മെത്തേഡ് എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ഇന്റർമീഡിയറ്റ് ഫ്രെയിം മാത്രം നമ്മൾ കൺസിഡർ ചെയ്യുക, അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, അനലൈസ് ചെയ്യുന്നു. അപ്പൊ അത് സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, അതേ രീതിയിൽ ആയതുകൊണ്ട് തന്നെ അതും എന്തെന്ന് പറയാം, നമുക്ക് സ്റ്റേബിൾ ആണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പറയാനായിട്ട് പറ്റും. സോ ഈ ഇതൊന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക, ഇങ്ങനെയാണ് ശരിക്കും അതിന്റെ ഒരു ഫിഗർ വരുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു 3D വരുന്നത്. ഇതിന്റെ ബാക്കിലോട്ട് ഇനി വീണ്ടും അടുത്ത ഫ്രെയിമുകൾ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ തൽക്കാലം ഡിസ്കസ് ചെയ്യുന്നത് എന്താ, ഈ ഒരു 2D ഇമേജ് മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്താൽ മതി. അവിടെ ഓരോ ABCD എന്നൊരു ഫ്രെയിമാണ് കൺസിഡർ ചെയ്യുന്നത്. അവിടുത്തെ ഡെഡ് ലോഡ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, അവിടുത്തെ സെൽഫ് വെയിറ്റ് എന്താണെന്നുള്ള പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാവും, അവിടെ ആക്ട് ചെയ്യുന്ന ലൈവ് ലോഡ്, ആ ലൈവ് ലോഡിനെ എങ്ങനെ പെർ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യണം എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇൻറ്റു 4 ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടും, അവിടെ പെർ മീറ്ററിലുള്ള ലൈവ് ലോഡ് എത്രയാണ് എന്നുള്ള കാര്യം എനിക്ക് കിട്ടും. സോ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പിലോട്ട് നമുക്ക് പോവാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്, സെലക്ട് എ സ്യൂട്ടബിൾ ഫ്രെയിം, നമുക്ക് ആവശ്യമുള്ള ഒരു ഫ്രെയിം സെലക്ട് ചെയ്യുക. ക്വസ്റ്റനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് സെലക്ട് ദ ഫ്രെയിം എ ബി സി ഡി എന്നുള്ള കാര്യം ക്വസ്റ്റനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ആ ഫ്രെയിം സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അലോങ് വിത്ത് ഫ്രെയിം, സോറി അലോങ് വിത്ത് ഫ്ലോർ ബീം നമ്മൾ എന്തുകൂടെ കൺസിഡർ ചെയ്യുക, കോളം കൂടെ കൺസിഡർ ചെയ്യുക. അപ്പൊ അങ്ങനെ കൺസിഡർ ചെയ്യുമ്പോൾ ഇപ്പൊ ഞാൻ എ ബി ആണ് കൺസിഡർ ചെയ്യുമെങ്കിൽ ഇവിടെ എ എ വൺ എന്ന കോളവും എ എ ടു എന്ന കോളവും കൺസിഡർ ചെയ്യണം. അതുപോലെ ബി ബി വൺ എന്ന കോളവും ബി ബി ടു എന്ന കോളവും കൺസിഡർ ചെയ്യുക. ഇവിടെ ബി സി മെമ്പറും സി സി വൺ എന്ന കോളവും സി സി ടു എന്ന കോളവും കൺസിഡർ ചെയ്യുക. ഇവിടെ സി ഡി എന്ന മെമ്പറും അതുപോലെ ഡി ഡി വൺ എന്ന കോളവും ഡി ഡി ടു എന്ന് പറയുന്ന കോളവും നമ്മൾ എന്ത് ചെയ്യുന്നു, കൺസിഡർ ചെയ്യുന്നു. അതിന്റെ കറസ്പോണ്ടിങ് സ്റ്റിഫ്നെസ് വാല്യൂ എന്താണെന്നുള്ള കാര്യം എന്ത് ചെയ്തിട്ടുണ്ട്, ക്വസ്റ്റനിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്തായിരുന്നു, ലോഡ് കാൽക്കുലേഷൻ ആണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ക്വസ്റ്റനിൽ പറഞ്ഞിട്ടുള്ളത് ലൈവ് ലോഡ് എന്ന് പറയുന്നത് 4000 newtons per meter square ആണ് എന്നുള്ള കാര്യം ക്വസ്റ്റനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ 4000 newtons per meter square നമ്മൾ എന്തിലോട്ട് കൺവേർട്ട് ചെയ്യുക, കിലോ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയറിലോട്ട് അതിനെ കൺവേർട്ട് ചെയ്യുകയാണ്. അതിന് കിലോ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ കൺവേർട്ട് ചെയ്യുമ്പോൾ എന്താ, ഇത് ഡിവൈഡ് ബൈ 1000 ആണ് അല്ലെ, അപ്പൊ എത്ര കിട്ടും, 4 kN/m² എന്ന് കിട്ടും. ഇനി പെർ മീറ്റർ സ്ക്വയറിലാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അനലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മളൊരു 2D ഫ്രെയിം ആണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത് അല്ലെ, 3D അല്ല, ഏരിയ അപ്പൊ നമ്മൾ എടുക്കണം. നമുക്ക് എന്താ വേണ്ടത്, പെർ മീറ്ററിൽ കിട്ടണം. നമ്മൾ അനലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഒരു 2D മെമ്പർ ആണ് നമ്മൾ, 2D ഫ്രെയിം ആണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മീറ്റർ സ്ക്വയർ അല്ല നമുക്ക് വേണ്ടത്, പെർ ലെങ്തിൽ നമുക്ക് വേണം. അപ്പൊ എന്ത് ചെയ്യുക, കറസ്പോണ്ടിങ് ഇവിടെ പറഞ്ഞിട്ടുണ്ട് പാനൽസ് ആർ പ്ലേസ്ഡ് അല്ലെങ്കിൽ ഫ്രെയിംസ് ആർ പ്ലേസ്ഡ് 4 meters സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് എന്നുള്ള കാര്യം ക്വസ്റ്റനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. 4 meters സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് ആണ് എന്നുള്ള കാര്യം ക്വസ്റ്റനിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യണം 4 കിലോ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ഇൻടു 4 ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടും അവിടത്തെ ലൈവ് ലോഡ് പെർ മീറ്റർ ലെങ്ത്തിലുള്ള ലൈവ് ലോഡ് എനിക്ക് കിട്ടും എത്രയാ 16 കിലോ ന്യൂട്ടൺ പെർ മീറ്റർ എന്ന് പറയുന്ന ലൈവ് ലോഡ് എനിക്ക് അവിടെ കിട്ടി ഇനി ഡെഡ് ലോഡ് അറ്റ് എബി എന്ന് പറയുമ്പോൾ ഡെഡ് ലോഡ് അറ്റ് എബി എന്ന് വെച്ചാൽ അവിടെയുള്ള ടോട്ടൽ ഡെഡ് ലോഡ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ടോട്ടൽ ഡെഡ് ലോഡ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം 5000 എന്ന് പറയുന്നത് സെൽഫ് വെയിറ്റ് ആണ് എന്നുള്ള കാര്യം ക്വസ്റ്റ്യനിൽ മെൻഷൻ ചെയ്തു 5000 എന്ന് പറയുന്നത് എന്താണ് സെൽഫ് വെയിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ അവിടെയും പെർ മീറ്റർ സ്ക്വയറിനുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് എത്രയാ 3000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ എന്ന് പറയുന്നത് ഡെഡ് ലോഡ് ആണ് എന്നുള്ള കാര്യം അവിടെ എന്ത് ചെയ്തിട്ടുണ്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് അപ്പൊ നമുക്ക് ആവശ്യം എന്താ നമുക്ക് അവിടെ ആവശ്യമായിട്ടുള്ളത് ഇൻറ്റു 4 ചെയ്യുമ്പോൾ കാരണം സെന്റർ ടു ഫ്രെയിംസിന്റെ സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് ഇത്രയാണ് 4 ആണ് അപ്പൊ അവിടെ ഇൻറ്റു 4 ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടും 3000 ഇൻറ്റു 4 ഈസ് ഈക്വൽ ടു എനിക്ക് കറസ്പോണ്ടിങ് അവിടെ ആവശ്യമായിട്ടുള്ള ഡെഡ് ലോഡ് എനിക്ക് അവിടെ കിട്ടി അല്ലെ കാരണം പെർ മീറ്റർ സ്ക്വയർ ആയിരുന്നു സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് ഇൻറ്റു 4 ചെയ്യുമ്പോൾ എനിക്ക് അവിടെ എന്ത് കിട്ടി പെർ മീറ്ററിൽ ആവശ്യമുള്ള കിട്ടി അപ്പൊ 3000 ഇൻറ്റു 4 പ്ലസ് 5000 അപ്പൊ എനിക്ക് എന്ത് കിട്ടി അവിടുത്തെ ടോട്ടൽ ഡെഡ് ലോഡ് അറ്റ് എ ബി കിട്ടി സോ വിച്ച് ഈസ് ഈക്വൽ ടു 17000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ആണ് അതിനെ കിലോ ന്യൂട്ടണിലോട്ട് മാറ്റുമ്പോൾ ഇവിടെ നമ്മൾ കിലോ ന്യൂട്ടണിലാണ് എടുക്കുന്നത് നമ്മൾ ത്രൂട്ട് കിലോ ന്യൂട്ടൺ തന്നെ എടുക്കുന്നുള്ളൂ അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക കിലോ ന്യൂട്ടണിലോട്ട് കൺവേർട്ട് ചെയ്യുക അപ്പോൾ 17 കിലോ ന്യൂട്ടൺ പെർ മീറ്റർ എന്ന് കിട്ടി അപ്പൊ 3000 ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ ഡെഡ് ലോഡ് ആണ് അപ്പൊ അവിടെ സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് 4 ആണ് അപ്പൊ ഇൻറ്റു 4 ചെയ്യുമ്പോൾ എനിക്ക് അവിടെ എന്ത് കിട്ടും അവിടുത്തെ എത്രയാണോ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡെഡ് ലോഡ് ടോട്ടൽ ഡെഡ് ലോഡ് എനിക്ക് അവിടെ കിട്ടി ഇനി ഡെഡ് ലോഡ് അറ്റ് ബി സി എന്ന് പറയുമ്പോൾ എന്താ അവിടുത്തെ സെൽഫ് വെയിറ്റ് എത്രയാണോ സെൽഫ് വെയിറ്റ് പ്ലസ് അവിടുത്തെ ഡെഡ് ലോഡ് നോക്കിയാൽ മതി സെൽഫ് വെയിറ്റ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണ് തന്നിട്ടുള്ളത് കിലോ ന്യൂട്ടൺ പെർ മീറ്ററിലാണ് തന്നിട്ടുള്ളത് അപ്പൊ ഡെഡ് ലോഡ് ആണ് പെർ ഏരിയ തന്നിരിക്കുന്നത് നമ്മൾ ടു ഡയമെൻഷനിലാണ് നമ്മൾ അനലൈസ് എന്നുള്ള കാര്യം പറഞ്ഞു അതുകൊണ്ട് പെർ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്ത് എന്ത് ചെയ്യുക അവിടെയും ഇൻറ്റു 4 ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടും കാരണം ഫ്രെയിമിന്റെ ഇത് മാത്രം ഓർമ്മിക്കും ഇൻറ്റു 4 ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രെയിമുകൾ തമ്മിലുള്ള സെന്റർ ടു ഡിസ്റ്റൻസ് സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസ് 4 ആണ് അതുകൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത് ഇൻറ്റു 4 ചെയ്യുന്നത് അപ്പൊ എനിക്ക് എത്ര കിട്ടി 15500 ന്യൂട്ടൺ പെർ മീറ്റർ എന്ന് കിട്ടി സോ വിച്ച് ഈസ് ഈക്വൽ ടു 15.5 കിലോ ന്യൂട്ടൺ പെർ മീറ്റർ അതുപോലെ തന്നെ ഡെഡ് ലോഡ് അറ്റ് സി ഡി സി ഡിയിലുള്ള ഡെഡ് ലോഡ് എന്ന് വെച്ചാൽ എത്രയാ 2750 ഇൻറ്റു 4 ആണ് അവിടുത്തെ ഡെഡ് ലോഡ് അറ്റ് സി ഡി എന്ന് പറയുന്നത് പ്ലസ് 3500 സോ ഇൻ ടോട്ടൽ എത്ര കിട്ടി 14.5 കിലോ ന്യൂട്ടൺ പെർ മീറ്റർ എന്ന് പറയുന്നതാണ് അവിടുത്തെ ടോട്ടൽ ഡെഡ് ലോഡ് അറ്റ് സി ഡി എന്ന് പറയുന്നത് ഇത്രയാണ് ലോഡ് കാൽക്കുലേഷനകത്ത് വരുന്ന കാര്യങ്ങൾ അപ്പൊ നമുക്ക് അടുത്ത സെഷനിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഓരോ ക്രിട്ടിക്കൽ കണ്ടീഷൻ നമ്മൾ ഓരോന്ന് ഡിറ്റർമിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ക്രിട്ടിക്കൽ കണ്ടീഷൻ അപ്ലൈ ചെയ്യേണ്ടത് ഇപ്പൊ മാക്സിമം ഹോഗിംഗ് മൊമെന്റ് മിനിമം മാക്സിമം സാഗിംഗ് മൊമെന്റ് മിനിമം സാഗിംഗ് മൊമെന്റ് മാക്സിമം ആക്സിൽ ഫോഴ്സ് കണ്ടിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പൊ അതൊക്കെ നമുക്ക് ഓരോന്നും ഓരോരോ വീഡിയോസ് ആയിട്ട് നമുക്ക് നോക്കാം സോ അടുത്ത സെഷനിൽ നമ്മൾ എന്ത് ചെയ്യാം മാക്സിമം സാഗിംഗ് മൊമെന്റ് അറ്റ് ദ സ്പാൻ ബി സി ആണ് ഫസ്റ്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അത് നമുക്ക് അടുത്ത ഒരു ലെക്ചർ ആയിട്ട് നമുക്ക് ചെയ്യാം